ഇവിടെ ഫാമിലി ട്രീ വളരെ പ്രധാനപ്പെട്ടതാണ്. രക്തബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കണക്കുകൾ പല രീതിയിലും ചെയ്യാം, പക്ഷെ നമ്മൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത് ഫാമിലി ട്രീ. ആ ഒരു ട്രീ മുഖേന എങ്ങനെയാണ് ഈ കണക്കുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതറിയാം. നമുക്ക് ചിത്രത്തിൻ്റെ സഹായത്തോടുകൂടെ നമുക്ക് ചെയ്തു നോക്കാം. ഇവിടെ ഞാൻ രണ്ട് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്, ഒന്ന് സഹോദരനും സഹോദരിയാണ്. ഇതിന് പകരം നമുക്കറിയാം ഇത് റെക്റ്റാങ്കിൾ, ഇത് സർക്കിൾ എന്ന് കൊടുത്താൽ മതി. ഓക്കെ, ഞാനിവിടെ സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ ഇതുപോലെ ചിത്രം വരച്ചിരിക്കുകയാണ്. സഹോദരൻ സഹോദരി, സഹോദരൻ സഹോദരിയെ ഇതുപോലെ ഹൈഫൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇതിലുള്ള എല്ലാ കണക്കുകളും ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് പോകുന്നത്. ബേസിക്കായിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ച് പറയുകയാണ്. ഇതാണ് സീറോ ജനറേഷനിൽ വരുന്ന ആളുകൾ, സീറോ ജനറേഷൻ. ഓക്കെ, അപ്പോൾ ഇതിൽ സഹോദരൻ സഹോദരി ഇവർ ഏത് ജനറേഷനിൽ പെടുന്നു? സീറോ ജനറേഷനിലാണ് വരുന്നത്. ഓക്കെ, ഇനി ഇവരുടെ അച്ഛന്, ഇപ്പോൾ രണ്ട് പേരുടെയും അച്ഛനാണ്. ഓക്കെ, അച്ഛനെ നമുക്ക് സൂചിപ്പിക്കുന്നത് ഇതുപോലെ റെക്റ്റാങ്കിൾ ഉപയോഗിച്ചിട്ടാണ്. മെയിൽ പേഴ്സൺ ആണെങ്കിൽ റെക്റ്റാങ്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കും. അപ്പോൾ ആരോയുടെ മുകളിലാണ് റെക്റ്റാങ്കിൾ കാണുന്നതെങ്കിൽ ഇവരുടെ ഫാദറാണ് ഇത് എന്നുള്ളതാണ്. ഇവർ സഹോദരനും സഹോദരിയാകുമ്പോൾ രണ്ട് പേരുടെയും അച്ഛനാണ് ഇത്. ഓക്കെ, അച്ഛൻ. ഓക്കെ, അപ്പോൾ ഇവർക്ക് അമ്മയുണ്ടാകും. അത് അമ്മ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ വൈഫാണ്, ഭാര്യയാണ് അല്ലേ. അപ്പോൾ നമുക്ക് അവരെ സർക്കിൾ ഉപയോഗിച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്, കാരണം ഫീമെയിൽ പേഴ്സണെ നമ്മൾ സർക്കിൾ ഉപയോഗിച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. അച്ഛൻ അമ്മ, അപ്പോൾ ഈ അമ്മ ഇവരുടെയും അല്ലേ, ഈ കുട്ടിയുടെയും ഈ കുട്ടിയുടെയും അമ്മയാണ് ഇത്. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അച്ഛൻ്റെ സോറി ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മകൻ എന്ന് പറയുന്നത് ഇവരുടെ മകൻ തന്നെയാണെന്നർത്ഥം. ഓക്കെ, ഇവരെ നമുക്ക് ഫസ്റ്റ് ജനറേഷനിലാണ് നമ്മൾ ഉൾപ്പെടുന്നത്, ഫസ്റ്റ് ജനറേഷൻ. ഓക്കെ, അപ്പോൾ പൂജ്യം സീറോ ജനറേഷനിൽ വരുന്നത് ആരൊക്കെയാണ്? സഹോദരനും സഹോദരിയും പൂജ്യം സീറോ ജനറേഷനിൽ വരുന്നു. അച്ഛനും അമ്മയും ഫസ്റ്റ് ജനറേഷനിലാണ് വരുന്നത്, ഫസ്റ്റ് ജനറേഷനിൽ വരുന്നു. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛനെയാണ് മുത്തച്ഛൻ എന്ന് വിളിക്കുന്നത്. മുത്തച്ഛൻ അല്ലെങ്കിൽ അപ്പൂപ്പൻ എന്ന് വിളിക്കും. അപ്പൂപ്പൻ, ഓക്കെ, ആരാണ് അപ്പൂപ്പൻ അതല്ലെങ്കിൽ മുത്തച്ഛൻ എന്ന് പറയുന്നത്? അച്ഛൻ്റെ അച്ഛൻ, ഗ്രാൻഡ് ഫാദർ എന്ന് പറയും. അതുപോലെ തന്നെ അമ്മയുടെ അച്ഛനും എന്ത് തന്നെയാണ്? മുത്തച്ഛൻ തന്നെയാണ് അല്ലെങ്കിൽ അപ്പൂപ്പനാണ്, ഗ്രാൻഡ് ഫാദർ. ഓക്കെ, ഗ്രാൻഡ് ഫാദർ. ഓക്കെ, എന്നാൽ നമുക്കറിയാം അച്ഛന്, ഇപ്പോൾ നമുക്കറിയാം രണ്ട് മുത്തച്ഛന്മാർ കാണാറുണ്ട്. ഏതാണ് രണ്ട് മുത്തച്ഛന്മാർ? ഒന്ന് അച്ഛൻ്റെ അച്ഛൻ മുത്തച്ഛനാണ്, അമ്മയുടെ അച്ഛനും ആര് തന്നെയാണ്? മുത്തച്ഛൻ തന്നെയാണ് അല്ലേ. ഒന്ന് അച്ഛൻ്റെ ഫാമിലിയിൽ വരുന്നു, ഒന്ന് അമ്മയുടെ ഫാമിലിയിൽ വരുന്നു. ഇംഗ്ലീഷിൽ പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ പെറ്റേണൽ എന്നൊരു വേർഡ് കൂടി ചേർക്കാറുണ്ട്, പെറ്റേണൽ ഗ്രാൻഡ് ഫാദർ, പെറ്റേണൽ. ഓക്കെ, അച്ഛൻ്റെ കുടുംബത്തിൽ വരുന്ന ആ ഒരു വിഭാഗത്തെ നമ്മൾ പെറ്റേണൽ എന്നൊരു പദം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. പെറ്റേണൽ ഗ്രാൻഡ് ഫാദർ, മുത്തച്ഛൻ. മെറ്റേണൽ അമ്മയുടെ കുടുംബമാണെങ്കിൽ മെറ്റേണൽ എന്നൊരു പദമാണ് ഉപയോഗിക്കുന്നത്, മെറ്റേണൽ ഗ്രാൻഡ് ഫാദർ. ഓക്കെ, ഇനി ഇവരുടെ വൈഫ് അല്ലേ, വിവാഹത്തെയാണ് നമ്മൾ എന്ത് സൂചിപ്പിക്കുന്നത്? രണ്ട് ഡബിൾ ആരോ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ഫീമെയിൽ പേഴ്സണാണ് അല്ലേ. അപ്പോൾ ഇതാരായിരിക്കും? ഇവരുടെ ഈ കുട്ടികളുടെ, നമ്മൾ ഈ കുട്ടികളെ അപേക്ഷിച്ചാണ് കാര്യങ്ങൾ പറയണം കേട്ടോ. ഇവരാണ് അടിസ്ഥാനം, ഇവരെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇവരെ അപേക്ഷിച്ച് ഇവരുടെ അച്ഛൻ്റെ അച്ഛൻ, ഇവരുടെ അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മയാണ് മുത്തശ്ശി എന്ന് പറയുന്നത്, മുത്തശ്ശി. അപ്പോൾ ആരാണ് മുത്തശ്ശി? അച്ഛൻ്റെ അമ്മ അല്ലെങ്കിൽ അമ്മയുടെ അമ്മയും മുത്തശ്ശി തന്നെയാണ്. ഓക്കെ, ഇവരുടെ ഇവിടെയും എന്നുണ്ട് മുത്തശ്ശിയുണ്ട്.
ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ മുത്തശ്ശിയെ മെറ്റേണൽ ഗ്രാൻഡ് മദർ എന്നും ഈ മുത്തശ്ശിയെ പെറ്റേണൽ ഗ്രാൻഡ് മദർ എന്നുമാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് മൂന്ന് സ്റ്റേജ് പഠിച്ചു. ഇതാണ് സെക്കൻഡ് ജനറേഷൻ എന്ന് പറയുന്നത്, സെക്കൻഡ് ജനറേഷൻ. അപ്പം നമ്മൾ മൂന്ന് ജനറേഷൻ പഠിച്ചു കഴിഞ്ഞു. ഒന്ന് സീറോ ജനറേഷൻ. സീറോ ജനറേഷനിൽ സഹോദരനും സഹോദരിയുമാണ് സീറോ ജനറേഷനിൽ വരുന്നത്. ഫസ്റ്റ് ജനറേഷനിൽ വരുന്നത് അച്ഛനും അമ്മയുമാണ്. അച്ഛനും അമ്മയും ഏത് ജനറേഷനിൽ വരുന്നു? ഫസ്റ്റ് ജനറേഷനിൽ വരുന്നു. സെക്കൻഡ് ജനറേഷനിൽ ഗ്രാൻഡ് വെച്ച് തുടങ്ങുന്ന പേരുകളൊക്കെ സെക്കൻഡ് ജനറേഷനിലാണ് വരിക, അല്ലേ? ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, അല്ലെങ്കിൽ മുത്തച്ഛൻ, മുത്തശ്ശി, ഇവരൊക്കെ വരുന്നതാണ് സെക്കൻഡ് ജനറേഷൻ. ഓക്കെ ആണല്ലോ. യെസ്. ഇനി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ പറഞ്ഞു ഈ സഹോദരനെയും സഹോദരിയെയും അടിസ്ഥാനമായിട്ടാണ് നമ്മൾ ഈ ഒരു ട്രീ വരച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ, അച്ഛൻ്റെ സഹോദരൻ, നമ്മൾ പറഞ്ഞു സഹോദരനെയും സഹോദരിയെയും നമ്മൾ ഒരു ഹൈഫൺ ഉപയോഗിച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അച്ഛൻ്റെ സഹോദരനാണ്. അച്ഛൻ്റെ സഹോദരനെയാണ് അമ്മാവൻ എന്ന് പറയുന്നത്. ആരാണ് അമ്മാവൻ? അച്ഛൻ്റെ സഹോദരൻ, അങ്കിൾ എന്ന് പറയും. അച്ഛൻ്റെ സഹോദരനാണ് അമ്മാവൻ. ഓക്കെ, അതുപോലെ തന്നെ അമ്മയുടെ സഹോദരനും എന്ത് തന്നെയാണ്? അമ്മാവൻ തന്നെയാണ്. അപ്പോൾ ആരാണ് അമ്മാവൻ? അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരനാണ് അമ്മാവൻ, അതല്ലെങ്കിൽ അങ്കിൾ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് ഈ അങ്കിൾ അച്ഛൻ്റെ ഫാമിലിയിൽ വരുന്നതും ഈ അങ്കിൾ അമ്മയുടെ ഫാമിലിയിൽ വരുന്നത് കൊണ്ട് ഈ അങ്കിളിനെ പെറ്റേണൽ അങ്കിൾ എന്നും ഈ അങ്കിളിനെ മെറ്റേണൽ അങ്കിൾ എന്നുമാണ് വിളിക്കാറുള്ളത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇവിടെ ഇവർക്കൊരു അങ്കിൾ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഇപ്പം മുത്തശ്ശന് ഒരു സഹോദരനുണ്ട്, അല്ലെങ്കിൽ മുത്തശ്ശിക്ക് ഒരു സഹോദരനുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ സഹോദരൻ എന്താവും അപ്പോൾ വിളിക്കുന്നത്? ഈ ഒരു സെക്കൻഡ് ജനറേഷനിലുള്ള ആളുകളെ ഗ്രാൻഡ് ചേർത്തിട്ടാണ് വിളിക്കുക. ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ. അപ്പോൾ ഇവിടെ അങ്കിൾ അല്ലേ, അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരങ്ങളെ വിളിക്കുന്ന പേരാണ് അങ്കിൾ, അതല്ലെങ്കിൽ അമ്മാവൻ. അപ്പോൾ ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് ഈ അമ്മാവൻ ഇവർ വിളിക്കുന്ന പേരാണ് എന്ത്? പെറ്റേണൽ ഗ്രാൻഡ് അങ്കിൾ എന്നാണ് വിളിക്കുന്നത്. പെറ്റേണൽ ഗ്രാൻഡ് അങ്കിൾ, പെറ്റേണൽ ഗ്രാൻഡ് അങ്കിൾ അല്ലെങ്കിൽ ഓക്കെ, അതുപോലെ മെറ്റേണൽ ഗ്രാൻഡ് അങ്കിൾ എന്നൊക്കെ വിളിക്കും. അപ്പോൾ ഇവിടെ ഈ മറ്റേ ഗ്രാൻഡ് ഒക്കെ ചേർക്കുന്ന ടേമുകളൊക്കെ സെക്കൻഡ് ജനറേഷനിൽ പെടുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞേ ആരൊക്കെയാണ് ഫസ്റ്റ് ജനറേഷനിൽ വരുന്നത്? ഫസ്റ്റ് ജനറേഷനിൽ അച്ഛൻ, അമ്മ, അമ്മാവൻ. ആരൊക്കെയാണ്? അച്ഛൻ, അമ്മ, അമ്മാവൻ എന്നിവർ ഫസ്റ്റ് ജനറേഷനിലും സീറോ ജനറേഷനിൽ വരുന്നത് സഹോദരനും സഹോദരിയും സീറോ ജനറേഷനിൽ വരുന്നു. സെക്കൻഡ് ജനറേഷനിൽ വരുന്നത് മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ ഏത് ജനറേഷനിൽ വരുന്നു? സെക്കൻഡ് ജനറേഷനിൽ വരുന്നു. ഓക്കെ, ഇനി അച്ഛനും ഒരു സഹോദരി ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അച്ഛനൊരു സഹോദരി ഉണ്ടെങ്കിൽ അത് ഇയാളുടെയും സഹോദരി ആയിരിക്കില്ലേ? കാരണം അച്ഛൻ്റെ സഹോദരനാണ് ഇത്. അച്ഛനൊരു സഹോദരിയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ സഹോദരനാണിത്. ഈ സഹോദരി ഈ അച്ഛൻ്റെയും സഹോദരിയാണ്, ഇയാളുടെയും സഹോദരിയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും ഈ സഹോദരി അടയാളപ്പെടുത്താം. ഓക്കെ, അപ്പം അച്ഛൻ്റെ സഹോദരിയാണ് എന്തെന്ന് പറയുന്നത്? അമ്മായി എന്ന് പറയണത്, അല്ലെങ്കിൽ ഓണ്ട് എന്ന് പറയണത്. അതുപോലെ തന്നെ അമ്മയുടെ സഹോദരി ആര് തന്നെയാണ്? അമ്മയ്ക്കൊരു സഹോദരിയുണ്ട്. അമ്മയുടെ സഹോദരിയും നമ്മൾ എന്തെന്നാണ് വിളിക്കുന്നത്? അമ്മായി എന്നാണ് വിളിക്കുക. അമ്മായി അതല്ലെങ്കിൽ ഓണ്ട്, ആൻറ്റി എന്ന് പറയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ ഫസ്റ്റ് ജനറേഷനിൽ ആരൊക്കെയാണ് വരുന്നത്? ഫസ്റ്റ് ജനറേഷനിൽ അച്ഛൻ, അമ്മ, അമ്മാവൻ, അമ്മായി, ഇവരെല്ലാം ഫസ്റ്റ് ജനറേഷനിൽ വരുന്നു. ഓക്കെ, ഇനി അമ്മാവനൊരു മോനുണ്ടെന്ന് വിചാരിക്കാം. അമ്മാവനൊരു മോനുണ്ട്. അമ്മാവൻ്റെ മകനെ വിളിക്കുന്ന പേരാണ് മച്ചുനൻ. എന്താണ് വിളിക്കുന്നത്? മച്ചുനൻ എന്നാണ് വിളിക്കുന്നത്. കസിൻ എന്ന് പറയും ഇംഗ്ലീഷ്. ഓക്കെ, ഇനി അമ്മാവൻ്റെ മകളെ ആണെങ്കിൽ അമ്മാവൻ്റെ മകളെ വിളിക്കുന്ന പേര് മച്ചുനച്ചി എന്നാണ് വിളിക്കുന്നത്. മച്ചുനച്ചി.
ഓക്കെ അല്ലേ. അപ്പൊ അമ്മാവന്റെ ഇനിയിപ്പോ അമ്മായിയുടെ മകനും മച്ചുനൻ തന്നെയാണ്, അമ്മായിയുടെ മകളും മച്ചുനച്ചിയാണ്. അപ്പൊ ആരാണ് മച്ചുനൻ അല്ലെങ്കിൽ മച്ചുനച്ചി? ആരൊക്കെയാണ്? അമ്മാവന്റെയോ അമ്മായിയുടെയോ മകനാണ് മച്ചുനൻ, അമ്മാവന്റെയോ അമ്മായിയുടെയോ മകളാണ് മച്ചുനച്ചി. ഇവര് രണ്ടു പേരെയും ഇംഗ്ലീഷിൽ കസിൻ എന്നാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേര് കസിൻ. അവിടെ നമുക്ക് പിന്നെ വേറെ ഒരു ജെൻഡർ ഉപയോഗിച്ചിട്ടൊന്നും പറയാറില്ല. ഫിമെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും നമ്മൾ എന്തെന്ന് വിളിക്കാറുള്ളൂ? കസിൻ എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. ഓക്കെ, ഇവരെല്ലാം സീറോ ജനറേഷനിൽ പെടുന്നു. അപ്പൊ സീറോ ജനറേഷനിൽ ആരൊക്കെ വരുന്നു? സഹോദരനും സഹോദരിയും മച്ചുനനും മച്ചുനച്ചിയും ഏത് ജനറേഷനിൽ പെടുന്നു? സീറോ ജനറേഷനിൽ പെടുന്നു. ഓക്കെ ആണല്ലോ. യെസ്. അപ്പം നമ്മളിപ്പോൾ അവസാനം പറഞ്ഞതാണ് എന്ത് പറഞ്ഞു? അമ്മാവൻ്റെ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ഇവരുടെ അപേക്ഷിച്ചാണ് നമ്മൾ പറയുന്നത്, ഇവരുടെ അമ്മാവൻ. അമ്മാവൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരനാണ് അമ്മാവൻ. ഓക്കെ, അപ്പം അമ്മാവൻ്റെയോ അമ്മായിയുടെയോ മകനെ വിളിക്കുന്ന പേരാണ് മച്ചുനൻ. അമ്മാവൻ്റെയോ അമ്മായിയുടെയോ മകളെ വിളിക്കുന്ന പേരാണ് മച്ചുനച്ചി. ഇംഗ്ലീഷിൽ ഇതിന് കോമൺ ആയിട്ട് ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ, എന്താണ്? കസിൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ കസിന് അല്ലെങ്കിൽ മച്ചുനൻ മച്ചുനച്ചി, സഹോദരൻ സഹോദരി, ഇവരെല്ലാം സീറോ ജനറേഷനിൽ പെടുന്നു. അതുപോലെ തന്നെ അച്ഛൻ അമ്മ, അതുപോലെ തന്നെ അമ്മാവൻ അമ്മായി എന്നിവർ ഫസ്റ്റ് ജനറേഷനിൽ പെടുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു മുത്തച്ഛൻ മുത്തശ്ശി ഇവരെല്ലാം സെക്കൻഡ് ജനറേഷനിൽ പെടുന്നു. ഓക്കെ ആണല്ലോ. ഇനി ശ്രദ്ധിക്കുക, ഇനി നമുക്ക് വിവാഹത്തിലേക്ക് കടക്കാൻ പോകാം. വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കൊരു പുതിയ ഒരു ബന്ധം അവിടെ ഉണ്ടാവുകയാണ്. അങ്ങനെ ഒരു പുതിയ ബന്ധം ഉണ്ടാകുമ്പോൾ അവിടെ ഇംഗ്ലീഷിൽ ഇൻ ലോ എന്ന ഒരു പദം ചേർത്തിട്ടാണ് സൂചിപ്പിക്കാറുള്ളത്. ഉദാഹരണത്തിന് ഈ സഹോദരനും സഹോദരിയുണ്ട്, ഈ സഹോദരിയുടെ കല്യാണം കഴിയാം. ഓക്കെ, ഈ സഹോദരൻ സഹോദരിയുടെ അല്ലെങ്കിൽ സഹോദരി വിവാഹിതരാകുന്നു, വിവാഹത്തിനാകുന്നു. അപ്പോൾ ഇവരുടെ ഭർത്താവാണ് ഇത്. ശ്രദ്ധിക്കുക, അങ്ങനെ ഈ ഒരു കല്യാണത്തോടു കൂടെ ഇവന് ഒരു സഹോദരന് കിട്ട, സഹോദരിയുടെ ഹസ്ബൻഡ് ഇദ്ദേഹത്തിൻ്റെ സഹോദരന് തുല്യമാണ്. ഓക്കെ, അപ്പം എന്താ പറഞ്ഞത്? സഹോദരിയുടെ ഭർത്താവ് ഇയാൾക്ക് സഹോദരന് തുല്യമാണ്. ഈ സഹോദരനെ എങ്ങനെ കിട്ടി? ഈ ഒരു കല്യാണം എന്ന ഒരു പ്രോസസ്സിലൂടെ ഒരു പുതിയ ബന്ധം കിട്ടിയിരിക്കണം, ഒരു പുതിയ സഹോദരനെ കിട്ടിയിരിക്കണം. അങ്ങനെ കിട്ടിയ സഹോദരനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രദർ ഇൻ ലോ എന്ന് പറയുന്നത്. എന്താണെന്ന് പറയുന്നത്? ബ്രദർ ഇൻ ലോ, ബ്രദർ ഇൻ ലോ. മലയാളത്തിൽ അളിയൻ എന്ന് വിളിക്കുന്നു, അളിയൻ. ഓക്കെ, അപ്പൊ ആരാണ് അളിയൻ? സഹോദരിയുടെ ആര്? സഹോദരിയുടെ ഹസ്ബൻഡ്. ഓക്കെ, ബാക്കി തിരിച്ചിങ്ങോട്ടുണ്ട്, അത് നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പറയാം ഒരു പിന്നെ ഇദ്ദേഹത്തെ വിളിക്കുന്ന പേരാണ് അളിയൻ അതല്ലെങ്കിൽ ബ്രദർ ഇൻ ലോ. തിരിച്ചു ഇങ്ങോട്ടും പറയാം, ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇയാളുടെ ഭാര്യയുടെ സഹോദരൻ ഇയാളുടെ സഹോദരന് തുല്യമാണ്. ഓക്കെ, ഇയാളുടെ ഭാര്യയുടെ സഹോദരൻ ഇയാളുടെ സഹോദരന് തുല്യമാണ്. ഈ സഹോദരനെ എങ്ങനെ കിട്ടി? ഈ ഒരു കല്യാണത്തിന് ശേഷം കിട്ടുന്നതാണ്. ഓക്കെ ആണല്ലോ. അതുകൊണ്ട് ഇയാൾക്ക് ഈ സഹോദരനെ എന്തെന്ന് വിളിക്കാൻ പറ്റും? ബ്രദർ ഇൻ ലോ എന്ന് തിരിച്ചും വിളിക്കാൻ പറ്റും. ബ്രദർ ഇൻ ലോ അല്ലെങ്കിൽ അളിയൻ എന്ന് വിളിക്കാം. അപ്പോൾ ആരാണ് അളിയൻ എന്ന് പറയുന്നത്? നമുക്ക് പറയാൻ പറ്റും സഹോദരിയുടെ ഭർത്താവാണ് അളിയൻ അതല്ലെങ്കിൽ ബ്രദർ ഇൻ ലോ. തിരിച്ചു പറയുന്ന സമയത്ത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഭാര്യയുടെ, ഇയാളുടെ ഭാര്യയാണത് അല്ലെ, ഭാര്യയുടെ സഹോദരനാണ് അളിയൻ. ഓക്കെ, അപ്പൊ രണ്ട് രീതി പറയാം. സഹോദരിയുടെ ഭർത്താവാണ് ബ്രദർ ഇൻ ലോ അല്ലെങ്കിൽ അളിയൻ. തിരിച്ചു പറയുമ്പോൾ ഭാര്യയുടെ സഹോദരനാണ് അളിയൻ അല്ലെങ്കിൽ ബ്രദർ ഇൻ ലോ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കല്യാണത്തിന് ശേഷം ഈ അച്ഛനെ സംബന്ധിച്ച് ഒരു മകനെ അല്ലേ, ഈ മകളുടെ ഭർത്താവ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ മകന് തുല്യമാണ്. ശരിയല്ലേ? അതായത് മകളുടെ ഭർത്താവ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ മകന് തുല്യമാണ്. ഈ മകൻ എങ്ങനെ കിട്ടി? ഒരു കല്യാണത്തിന് ശേഷം കിട്ടുന്നു.
മനസ്സിലാണല്ലോ. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇയാളെ മകൻ എന്ന് വിളിക്കാം, സൺ എന്ന് വിളിക്കാം. പക്ഷേ അതൊരു കല്യാണത്തിൻ്റെ ആ ഒരു ശേഷം, ആ ഒരു പ്രോസസ്സിന് ശേഷം കിട്ടുന്ന മകനായതുകൊണ്ട് ഈ മകനെ ഇദ്ദേഹത്തിന് സൺ ഇൻ ലോ എന്നാണ് വിളിക്കുന്നത്. സൺ ഇൻ ലോ. മരുമകൻ എന്ന് പറയും. എന്താണ് സണ്ണില്ലോ അല്ലെങ്കിൽ മരുമകൻ? ഓക്കെ, അപ്പൊ ആരാണ് മരുമകൻ എന്ന് പറയുന്നത്? മകളുടെ ഭർത്താവ് അല്ലെ, മകളുടെ ഭർത്താവിനെയാണ് മരുമകൻ എന്ന് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നേരെ തിരിച്ചു പറയാം. ഇദ്ദേഹത്തിൻ്റെ ഓക്കെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛൻ ഇയാളുടെ അച്ഛന് തുല്യമാണ്. മനസ്സിലാണല്ലോ, ഇയാളുടെ ഭാര്യയുടെ അച്ഛൻ ഇയാളുടെ അച്ഛനെ പോലെ തന്നെയാണ്. എങ്ങനെ കിട്ടി ഈ അച്ഛനെ? ഒരു കല്യാണത്തിന് ശേഷം കിട്ടി. ആ ഒരു കല്യാണം എന്നൊരു പ്രോസസ്സിന് ശേഷമാണ് അച്ഛനെ കിട്ടുന്നത്. അതുകൊണ്ട് ഈ ഇയാൾക്ക് ഇദ്ദേഹത്തിനെ അച്ഛൻ എന്ന് വിളിക്കാം. പക്ഷേ ഒരു കല്യാണം എന്നൊരു പ്രോസസ്സിലൂടെ കിട്ടുന്ന അച്ഛനായതുകൊണ്ട് ഈ അച്ഛനെ ഫാദർ ഇൻ ലോ, ഇൻ ലോ എന്ന ഒരു ടേം കൂടി ചേർക്കേണ്ടതുണ്ട്. ഓക്കെ, എന്താണ് വിളിക്കുന്നത്? ഫാദർ ഇൻ ലോ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അമ്മയെ സംബന്ധിച്ച് അമ്മയുടെയും ഒരു മകനെ പോലെയാണത്. അപ്പൊ അമ്മക്കും ഇവനെന്ത് ഇദ്ദേഹത്തെ എന്തിനും വിളിക്കാൻ പറ്റും? സൺ ഇൻ ലോ എന്ന് വിളിക്കാൻ പറ്റും അല്ലെ. അപ്പൊ ഇദ്ദേഹത്തിന് അയാളുടെ ഭാര്യയുടെ അമ്മ ഇദ്ദേഹത്തിൻ്റെ അമ്മയെ പോലെയാണ്. അതുകൊണ്ട് ഈ അമ്മയെ മദർ ഇൻ ലോ എന്നും വിളിക്കാൻ പറ്റും. ഇത്രയും ഓക്കെ ആണല്ലോ. അപ്പൊ ശ്രദ്ധിച്ചേ, ആരൊക്കെയാണ് സീറോ ജനറേഷനിൽ വരുന്നത്? ആരൊക്കെയാണ്? സഹോദരൻ, സഹോദരി, മച്ചുനൻ, മച്ചുനച്ചി, അതുപോലെ തന്നെ അളിയൻ, ഇവരെല്ലാം സീറോ ജനറേഷനിൽ വരുന്നു. ഫസ്റ്റ് ജനറേഷനിൽ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ അമ്മാവൻ, അമ്മായി എന്നിവർ ഫസ്റ്റ് ജനറേഷനിൽ വരുന്നു. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക. ഇനി ഇവനൊരു കല്യാണം കഴിച്ചു എന്ന് വിചാരിക്കുക. ഇവനൊരു കല്യാണം കഴിച്ചു, ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. ഓക്കെ, അപ്പോൾ ഇയാളുടെ ആരാണ്? ഭാര്യ അല്ലേ. ഓക്കെ, ഇയാളുടെ ഭാര്യയാണ് ഇത്. അപ്പോൾ ഈ ഒരു സഹോദരിയെ സംബന്ധിച്ച് ഇവരുടെ സഹോദരൻ്റെ ഭാര്യ ഇവളുടെ സഹോദരിയെ പോലെയാണ്. ഇവളുടെ സഹോദരൻ്റെ ഭാര്യ ഇവളുടെ സഹോദരിയെ പോലെയാണ്. അതുകൊണ്ട് ഈ സഹോദരിയെ എന്തെന്ന് വിളിക്കാം? ഒരു ഇൽ ലോ എന്ന് ചേർത്ത് സഹോദരി എന്ന് വിളിക്കാം അല്ലെ. അപ്പൊ നമുക്ക് സിസ്റ്റർ ഇൻ ലോ എന്നാണ് പറയാം. ഓക്കെ, അപ്പൊ ഇവരുടെ ഹസ്ബൻഡിൻ്റെ സോറി ഇവരുടെ സഹോദരൻ്റെ വൈഫ് ഇവളുടെ സഹോദരിയെ പോലെയാണ്. അതുകൊണ്ട് ഇവർക്ക് എന്തെന്ന് വിളിക്കാൻ പറ്റും? സിസ്റ്റർ ഇൻ ലോ അല്ലെങ്കിൽ നാത്തൂൻ എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? നാത്തൂൻ, മലയാളത്തിൽ നാത്തൂൻ എന്ന് പറയും. തിരിച്ചു അങ്ങനെ തന്നെ, ഇവരുടെ ഹസ്ബൻഡിൻ്റെ സഹോദരി, ഇവരുടെ ഹസ്ബൻഡിൻ്റെ സഹോദരി ഇവളുടെ സഹോദരിയെ പോലെയാണ്. അതുകൊണ്ട് ഇവർക്ക് ഇവരെന്തെന്ന് വിളിക്കാൻ പറ്റും? സിസ്റ്റർ ഇൻ ലോ അല്ലെങ്കിൽ നാത്തൂൻ എന്ന് വിളിക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇനി ശ്രദ്ധിക്കുക, ഈ അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ്റെ മകൻ്റെ ഭാര്യ, അച്ഛൻ്റെ മകൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ മകളെ പോലെയാണ്. ഇയാളുടെ മകൻ്റെ വൈഫ് എന്ന് പറയുന്നത് ഇയാളുടെ മകൾക്ക് തുല്യമാണ്. അതുകൊണ്ട് ഈ മകളെ മകള് എന്ന് വിളിക്കാം. പക്ഷേ ഈ ഒരു കല്യാണം എന്നൊരു പ്രോസസ്സിലൂടെ കിട്ടുന്നതുകൊണ്ട് ഇൻ ലോ എന്ന് കൂടി ചേർക്കാം. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവരെന്തെന്ന് വിളിക്കാൻ പറ്റും? ഡോട്ടർ ഇൻ ലോ എന്ന് വിളിക്കാം. ഡോട്ടർ ഇൻ ലോ അല്ലെങ്കിൽ മരുമകൾ എന്ന് വിളിക്കാം. ഇവിടെ നമ്മൾ മരുമകൻ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ വിളിക്കുന്ന പേര് മരുമകൾ. ശ്രദ്ധിക്കുക, അപ്പം നമ്മളിവിടെ പറഞ്ഞു അച്ഛൻ്റെ മകളുടെ ഭർത്താവ്, അച്ഛൻ്റെ മകളുടെ ഭർത്താവ് മരുമകനും അച്ഛൻ്റെ മകൻ്റെ ഭാര്യ മരുമകളുമാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അമ്മയുടെ കേസും അങ്ങനെ തന്നെ കേട്ടോ. അമ്മയുടെ മരുമകള് ഇത് അമ്മയുടെ മരുമകൻ എന്ന രീതിയിലും പറയാം.
ഓക്കെ ആണല്ലോ. യെസ്, അങ്ങനെ ഇപ്പം ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ആരൊക്കെയാണ് സീറോ ജനറേഷനിൽ വരുന്നത്. സീറോ ജനറേഷനിൽ സഹോദരൻ, സഹോദരി, മച്ചുനൻ, മച്ചുനച്ചി, നാത്തൂന് അല്ലേ. അതുപോലെ തന്നെ ഇവിടെ എന്തെന്ന് പറയാൻ പറ്റും, മരു എന്താണ് അളിയൻ, അളിയൻ അതല്ലെങ്കിൽ നാത്തൂന് അല്ലേ. ഇവരൊക്കെ ഏത് വിഭാഗത്തിൽ ഏതിൽ പെടുന്നു, സീറോ ജനറേഷനിലാണ് പെടുന്നത്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സഹോദരിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇനി സഹോദരിക്കൊരു കുട്ടിയുണ്ടായി, ആ കുട്ടി ആൺകുട്ടിയാണ്. സഹോദരിക്കൊരു കുട്ടിയുണ്ടായി, ആ ഒരു കുട്ടി ആൺകുട്ടിയാണ്. ആ കുട്ടിയെ വിളിക്കുന്ന പേരാണ് അനന്തരവൻ. എന്താണ് വിളിക്കുന്നത് പേര്? അനന്തരവൻ അല്ലെങ്കിൽ നെഫ്യൂ എന്നാണ് വിളിക്കുന്നത്. ആരുടെ? ഇവൻ്റെ. അതായത് ആരാണ് അനന്തരവൻ? സഹോദരിയുടെ ആൺകുട്ടി കേട്ടോ, ആൺകുട്ടിയാണേ. സഹോദരിയുടെ ആൺകുട്ടിയെ, സഹോദരൻ്റെ ആൺകുട്ടിയെ വിളിക്കുന്ന പേരാണ് അനന്തരവൻ അതല്ലെങ്കിൽ നെഫ്യൂ. ഇനി സഹോദരിയുടെ പെൺകുട്ടിയെ വിളിക്കുന്ന പേര്, സഹോദരിയുടെ പെൺകുട്ടിയെ വിളിക്കുന്ന പേര് അനന്തരവൾ എന്നാണ്. അനന്തരവൾ, അനന്തരവൾ അല്ലെങ്കിൽ നീസ് എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ആരാണ് അനന്തരവൻ അല്ലെങ്കിൽ ആരാണ് അനന്തരവൾ? അനന്തരവൻ എന്ന് പറയുന്നത് സഹോദരൻ്റെയോ, തിരിച്ചിങ്ങോട്ടും ഇയാളുടെ മകളിൽ ഇവർക്ക് അങ്ങനെ വിളിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആരാണ് അനന്തരവൻ? സഹോദരിയുടെയോ സഹോദരൻ്റെയോ മകനെയാണ് അനന്തരവൻ അല്ലെങ്കിൽ നെഫ്യൂ എന്ന് വിളിക്കുന്നത്. ഇനി സഹോദരിയുടെയോ സഹോദരൻ്റെയോ മകളെ വിളിക്കുന്ന പേരാണ് അനന്തരവൾ അല്ലെങ്കിൽ നീസ്. ഓക്കെ, ഇവരെയാണ് -1 ജനറേഷനിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പം -1 ജനറേഷനിൽ വരുന്നത് ആരൊക്കെയാണ്? അനന്തരവനും അനന്തരവളും. ഓക്കെ ആണല്ലോ. ഫാമിലി ട്രീ നന്നായിട്ട് മനസ്സിലാക്കുക. ഫാമിലി ട്രീ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്തിപ്പെടാൻ പറ്റും. പ്രധാനമായും 3 ടൈപ്പ് ചോദ്യങ്ങളാണ് നമുക്ക് ബ്ലഡ് റിലേഷൻ അല്ലെങ്കിൽ രക്തബന്ധങ്ങൾ എന്ന ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദ്യം വരുന്നത്. അപ്പം നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ജസ്റ്റ് ഒരിക്കൽ കൂടി പറയുന്നു, 2nd ജനറേഷനിൽ വരുന്നത് ആരൊക്കെയാണ്? മുത്തച്ഛൻ, മുത്തശ്ശി അല്ലേ. ഇങ്ങനെ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് അങ്കിൾ, ഇങ്ങനെ ഗ്രാൻഡ് ചേർത്ത് വരുന്ന പദങ്ങളൊക്കെ 2nd ജനറേഷനിലാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, ഇനി 1st ജനറേഷനിൽ ആരൊക്കെയാണ് പെടുന്നത്? 1st ജനറേഷനിൽ പെടുന്നത് അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ അമ്മാവൻ, അമ്മായി അല്ലേ. ഇവരെല്ലാം ഉൾപ്പെടുന്നത് ഏതാണ്? 1st ജനറേഷനിലാണ്. ഇനി നമ്മൾ പറഞ്ഞു 0 ജനറേഷൻ. 0 ജനറേഷനിൽ വരുന്നത് സഹോദരന്, സഹോദരി, അതുപോലെ തന്നെ മച്ചുനൻ. ആരാണ് മച്ചുനൻ എന്ന് പറയുന്നത്? അമ്മാവൻ്റെ മകനാണ് മച്ചുനൻ. അമ്മാവൻ്റെയോ അമ്മായിയുടെയോ മകളാണ് മച്ചുനച്ചി. ഓക്കെ ആണല്ലോ. അപ്പം സഹോദരൻ, സഹോദരി, മച്ചുനൻ, മച്ചുനച്ചി, അതുപോലെ തന്നെ നാത്തൂന്, അളിയന്, ഇവരെല്ലാം ഏത് ജനറേഷനിൽ ഉൾപ്പെടുന്നു? 0 ജനറേഷനിൽ ഉൾപ്പെടുന്നു. ഇനി -1 എന്നൊരു ജനറേഷനും കൂടിയുണ്ട്. അതിൽ ഉൾപ്പെടുന്നതാണ് അനന്തരവനും അനന്തരവളും. ആരാണ് അനന്തരവൻ? സഹോദരൻ്റെയോ സഹോദരിയുടെയോ മകനെ പറയുന്ന പേരാണ് അനന്തരവൻ. സഹോദരൻ്റെയും സഹോദരിയുടെയോ മകളെ വിളിക്കുന്ന പേരാണ് അനന്തരവൾ അതല്ലെങ്കിൽ നീസ്. ഓക്കേ.